നിഷീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് പാൽപേട. അതിനുവേണ്ടി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യോ വെണ്ണയോ ചേർക്കുക. ഞാനിപ്പോൾ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് ചൂടാവുമ്പോൾ ഇതിലേക്ക് 1 ഗ്ലാസ് പാൽപ്പൊടി ചേർത്ത് കുറച്ച് സമയം ഇളക്കുക. അതിനുശേഷം ഇതിലേക്ക് 1/2 ഗ്ലാസ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് ഇളക്കുക. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് സമയം ഇളക്കി ഈ പാകത്തിന് കട്ടിയാവുമ്പോൾ ഇതിലേക്ക് 1/2 ഗ്ലാസ് പാല് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് വെച്ചതാണ്. ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇത് നല്ലോണം കട്ടിയായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ചേർക്കുക. ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകമാവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുക. ഇതിപ്പോൾ ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന പാകമായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഉരുളയാക്കി കയ്യിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ നടുവിൽ ഒരു കുഴിയുണ്ടാക്കി ബദാമോ പിസ്തയോ വെച്ച് അലങ്കരിക്കുക. ഞാനിപ്പോൾ പിസ്തയാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപേട റെഡിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്